നമോ ഭഗവതേ വാസുദേവ. പന്ത്രണ്ടല്ലേ? അതെ, 12 ഒരു ഭാഗവതം വരെ 135 പേജ്. സ്ലൈഡ് ഞാൻ നോക്കട്ടെ. സ്ലൈഡ് ഭക്തന്മാർക്ക് വേണ്ടിയുള്ള ഭാഗവത പാരായണം. കാർത്തികമാസത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ, ഭഗവാൻ കൊണ്ടാടുന്നു ഉത്സവങ്ങളെ പറ്റി പറഞ്ഞു. ഭഗവാൻ അത് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞു. നമ്മള് ഭക്തിപൂർവ്വം മൂർത്തി ആരാധന പറഞ്ഞു. ഭക്തന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഭാഗവത പാരായണം അല്ലേ? ഇതിലൊരു പാരഗ്രാഫ് എടുത്തു. ഭാഗവതം വേദവർഷത്തിന്റെ പക്വഫലം ആണ് ഭാഗവതം. ഓക്കെ, ഇത്രയും വരെ എത്തി നമ്മള്. അടുത്ത പാരഗ്രാഫ് എടുക്കണം. ഓക്കെ, കാരണം ലാസ്റ്റ് നമ്മൾ പറഞ്ഞത് സുഖ അല്ലെ, തത്ത ചുണ്ട് സ്പർശിച്ചു കഴിഞ്ഞാല് അത് കൂടുതൽ സ്വാദിഷ്ടമായിരിക്കും. അതേപോലെ തന്നെ ആരാണ് സുഖദേവ ഗോസ്വാമിയുടെ അതരങ്ങളിൽ നിന്നാണ് ഭാഗവതം വന്നിട്ടുള്ളത്. അത് കാരണം കൊണ്ട് അത് കൂടുതൽ ആസ്വാദ്യകരമായിരിക്കും എന്ന് പറയുന്നത്. അതായത് ചുരുക്കി പറഞ്ഞത്, ഒരു ഭക്തന്റെ അതരങ്ങളിൽ നിന്ന് വരുമ്പോഴാണ് ഭാഗവതം അല്ലെ, ആത്മീയ ഗ്രന്ഥങ്ങൾക്ക് അത് കൂടുതൽ പവർ കിട്ടുന്നത്, അതിന് ആസ്വാദനം കിട്ടണമെന്ന് പറയുന്നത്. അപ്പൊ ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് ഭാഗവതം സ്വീകരിക്കേണ്ടത്. അതെന്തിനാണ് പറയുന്നത്? ഒരിക്കലും മുറിയാത്ത ശിഷ്യ പരമ്പരയിലൂടെയാണ് ഭാഗവതം സ്വീകരിക്കേണ്ടത്. അതിന് കാരണം പറഞ്ഞ, പഴുത്ത കായ്ക്കൾ മുകളിലത്തെ സിഗരറ്റിന് താഴത്തെ സിഗരറ്റിൽ ഇരിക്കുന്ന ഇവരിലേക്ക് പകർന്ന് ഭൂമിയിലെത്താൽ അത് പൊട്ടുകയില്ല അല്ലെ. മരത്തിന് മുകളിൽ ഒരു മാമ്പാളം ഉണ്ടെങ്കിൽ അത് ഓരോരുത്തരുടെ കയ്യിൽ കൂടെ പതുക്കെ താഴ്ത്തിക്ക് വേണമെങ്കിൽ അത് പൊട്ടില്ല. നേരെ താഴ്ത്തിട്ടാലോ അത് പൊട്ടും. അപ്പൊ അതിന് അത് പരമ്പര കൂടെ വരണമെന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തിന്റെ കാര്യം ഇതേപോലെയാണ്. പരമ്പരയിലൂടെ, അത് ശിഷ്യ പരമ്പരയിലൂടെ പകർന്നു വരുമ്പോൾ അത് തകരുന്നില്ല. ഓരോരുത്തരും അവരിഷ്ടത്തിന് താഴ്ത്തിക്ക് മുകളിലേക്ക് ഇടൂല. അപ്പൊ അതിന്റെ നിയമമുണ്ട്. ആ നിയമത്തിലൂടെ ആയിരിക്കും അത് എപ്പോഴും കടക്കുക. അല്ലെങ്കിൽ എന്താണ്, ഭഗവാൻ തന്നതായിരിക്കില്ല, ശരിക്കും ഒരു ഭക്തന്റെയോ ഒരു വ്യക്തിയുടെ കയ്യിലൊക്കെ എത്തുമ്പിക്കും. അതീന്ദ്ര ജ്ഞാനം നേടേണ്ടത് ശിഷ്യ പരമ്പരയിലൂടെ സമ്പ്രദായത്തിലൂടെ ആവണം എന്ന് ഭഗവത്ഗീത പറയുന്നു. ഇപ്പം പരമ്പര പ്രാപ്തം ഇത് പറഞ്ഞിട്ടില്ല നമ്മൾ ആ ശ്ലോകം തന്നെ. ഇത്തരം അതൊരു പരമ്പരയിൽ കൂടെ തന്നെയാണ്. ഭഗവാൻ എപ്പോഴും ഒരു പരമ്പരയിലേക്കാണ് കൊടുക്കുന്നത്, ഡയറക്റ്റ് ഒരു വ്യക്തിക്കല്ല. അതായത് അങ്ങനത്തെ ഒരു വ്യക്തിക്ക് കൊടുത്തു കഴിഞ്ഞാലോ മാത്രം എന്താണ് അത് കറക്റ്റായിട്ട്, രാജർഷികൾക്കാണ് ഞാൻ കൊടുത്തിരുന്നെന്ന് പറയുന്നത്. സാധാരണ വ്യക്തികളെ, രാജാവിനെ പോലുള്ള അല്ലെങ്കിൽ രാജാവായിട്ടുള്ള ഋഷിമാരാണ് അല്ലെങ്കിൽ രാജാവാണ്, പക്ഷെ ഋഷിമാരെ തുല്യം ജീവിക്കുന്ന വ്യക്തികൾ. അപ്പൊ അവർക്കാണ് ആര് കൊടുക്കുന്നതൊക്കെ ഭഗവാൻ കൊടുക്കുന്നത്. അപ്പോഴാണ് ശിഷ്യ പരമ്പര കറക്റ്റായിട്ട് പോവാം. അപ്പൊ അത് പറയണത്, ഇത്തരം വിജ്ഞാന ശാസ്ത്രത്തിന് അധികാരികളിൽ നിന്ന് ശിഷ്യ പരമ്പര ക്രമത്തിൽ നിന്ന് നേടിയാലേ നേരെയാവുള്ളൂ. അപ്പൊ നമ്മൾ എപ്പോഴും പഠിക്കേണ്ടത് എപ്പോഴാണ്? ഒരു ശിഷ്യ പരമ്പരയിൽ നിന്നും. അല്ലെങ്കിൽ എന്താണ്, നമ്മളെ ശാസ്ത്രത്തില് പല ഡിലിഷനും മോഡിഫിക്കേഷനും ഒക്കെ നടത്തും. എന്നിട്ട് അവരവരിഷ്ടത്തിന് വ്യാഖ്യാനിക്കും. അപ്പൊ എന്താണ്, അത് ശരിക്കും നമ്മളെ ഭഗവത്ഗീതയിൽ നമുക്ക് എന്താണ്, അല്ലെങ്കിൽ ആത്മീയ ശാസ്ത്രങ്ങളിൽ ആ പറഞ്ഞ കാര്യങ്ങൾ കിട്ടണം. അല്ലാതെ ഓരോരുത്തരുടെ വ്യാഖ്യാനങ്ങളോ ഓരോരുത്തരുടെ നിർവചനങ്ങളോ അല്ല അതിന് വേണ്ടത്. അവര് കറക്റ്റായിട്ട് അതിന് വേദാന്ത സൂത്രത്തിലൂടെയും അതിന്റെ വ്യാഖ്യാനങ്ങളായ പുരാണങ്ങളിലൂടെയും ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഒരു സാധാരണക്കാർക്ക് മനസ്സിലാവേണ്ട രീതിയിലാണ് പുരാണങ്ങളൊക്കെ രചിച്ചിട്ടുള്ളത്. പിന്നെ അതില് ഡിലിഷനും അഡീഷനും ഒന്നും വേണ്ട. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്, അത് ഒറിജിനൽ ടെക്സ്റ്റിൽ നിന്ന് അത് മാറിപ്പോകും. അതാണ് ക്ലിയർ ആയിട്ട് പറയുന്നത്. കാരണം നമുക്ക് ഇപ്പോഴത്തെ തന്നെ അറിയാം, നമ്മളിപ്പോ ഭഗവതായാലും ഭഗവത ആയാലും ഓരോരുത്തർ അവരുടെ രീതിയിൽ എഴുതി പിടിപ്പിച്ച് കൊണ്ടുതരുന്നുണ്ട്. നമുക്കിപ്പോ ശരിക്കും ഒറിജിനൽ ഏത് ഡ്യൂപ്ലിക്കേറ്റ് ഏത് അറിയാത്ത അവസ്ഥയാണ്. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കണം എന്നാ പറയണം. നമ്മൾ ഏതെങ്കിലും ഭഗവതരെ ഗ്രന്ഥമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് വെറുതെ വായിക്കരുത്. കാരണം അതിന് വ്യാഖ്യാനം ആരെയാ ചെയ്തത്, ഏത് പരമ്പരയിലാണ് വരുന്നത് കറക്റ്റായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ വായിക്കും. അല്ലെങ്കിൽ എന്താ, നമ്മളെ തെറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. നമ്മൾ ഉദ്ദേശിച്ചത്, നമ്മൾ എന്താണ് ആഗ്രഹിച്ചത് അതായിരിക്കില്ല നമുക്ക് അതിൽ നിന്ന് കിട്ടാം.
ഭാഗവതം എന്ന പേരിൽ അറിയപ്പെടുന്ന ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവർക്ക് മുഖത്ത് നിന്ന് വേണം ഭാഗവതം പഠിക്കാൻ എന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു പറയുന്നു. അത്രയും ഇമ്പോർട്ടൻസ് ആണ് ഒരു ഭക്തനിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടത്. ഒരു ഭക്തനിൽ നിന്ന് മാത്രമേ നമ്മൾ ഭാഗവതം കേൾക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നത്. ഭാഗവതം എന്നാൽ ഭഗവാനുമായി ബന്ധപ്പെട്ടത് എന്നാണ് അർത്ഥം തന്നെ. ഭാഗവതം എന്ന് പറയുമ്പോൾ അപ്പൊ ഭഗവാനായിട്ട് ബന്ധപ്പെട്ടത് ആരാണ്? ഭക്തനാണ് അല്ലെ. അതാണ് ഭക്തനിൽ നിന്നാണ് അത് കേൾക്കണം എന്ന് പറയുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ ഭാഗവതം എന്ന് പറയുന്നു, ഭാഗവതം എന്ന് പറയുന്നു ഭാഗവതരെ, അതായത് ഭക്തരെ. ഭഗവാനിനും ഭക്തിയുദ്ധ സേവനവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥത്തിനും ഭാഗവതം എന്നാണ് പേര്. അപ്പൊ ഭഗവാനായി ബന്ധപ്പെട്ടത് അതാണ് ഭാഗവതം എന്ന പേര്. ശ്രീമദ് ഭാഗവതത്തിൽ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ ഭാഗവതം എന്ന ആളിൽ നിന്ന് തന്നെ അത് പഠിക്കണമെന്ന് ശ്രീ ചൈതന്യ മഹാപ്രഭു നിർദ്ദേശിക്കും. കാരണം ഇതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗവതം ഭക്തരെയും ഭാഗവതം എന്ന് പറയും. കാരണം ഭഗവാനായിട്ട് ബന്ധപ്പെട്ടതാണ് ഭക്തർ, അതാണ് ഭാഗവതം എന്ന് പറയും. അപ്പൊ നമ്മൾ ഭാഗവതം പഠിക്കേണ്ടത് എന്താണ്? ആ ഭക്തരിൽ നിന്നായിരിക്കണം അത് പഠിക്കേണ്ടത്. അതാണ് പ്രത്യേകത. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അമ്മയുടെ ഗർഭത്തിൽ വെച്ച് തന്നെ മുക്തനാണ് താനെങ്കിലും ശ്രീമദ് ഭാഗവതം ആസ്വദിച്ചതിന് ശേഷം താൻ വലിയ ഭക്തനായി തീർന്നെന്ന് സുഖദേവ ഗോസ്വാമി തുറന്നു സമ്മതിച്ചിട്ടുണ്ട്. നമുക്കറിയാം സുഖദേവ ഗോസ്വാമി മുക്താത്മാവ് തന്നെയായിരുന്നു. അത് കാരണമാണ് ഭൗതിക ലോകത്തിലേക്ക് ഇറങ്ങാൻ 16 വയസ്സ് വരെ അല്ലേ ഇരുന്നത്. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഓർമ്മ എത്ര വയസ്സ് വരെയാണ് അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരുന്നത് സുഖദേവ ഗോസ്വാമി? 16 വർഷം അല്ലേ? 16 വർഷം എന്നാണ് എന്റെ ഓർമ്മ. അപ്പൊ എന്താണ് എന്നിട്ട് താഴത്തേക്ക് ഇറങ്ങുന്നുണ്ടായില്ല. കാരണം അത് അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ ഇരുന്നപ്പോ തന്നെ മക്കളായിരുന്നു. അപ്പൊ എന്താണ് ഇവിടേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അറിയാം എന്താണ് അത് ഭൗതികത പിടിപെടുന്നു, മായയിലകപ്പെടുന്നു. അപ്പൊ അത്രയും രീതിയിൽ അത്ര അറിവുള്ള ഒരു വ്യക്തിയായിരുന്നു ആര്? സുഖദേവ ഗോസ്വാമി. എന്നിട്ടും ആ സുഖദേവ ഗോസ്വാമി എന്താണ് ഭഗവാന്റെ ഭാഗവതം ശ്രവിച്ചതിലൂടെ അല്ലെങ്കിൽ അത് പാരായണം ചെയ്തതിലൂടെ അദ്ദേഹം എന്താണ് ഒരു ഉയർന്ന ഭക്തനായി മാറുകയാണ് ചെയ്തത്. അതാണ് വ്യത്യാസം. അപ്പൊ മുക്താത്മാക്കൾക്ക് പോലെ മുക്താത്മാക്കളെയും ഭക്തനാക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? എന്തിനുണ്ട്? ഭാഗവതത്തിനുണ്ടെന്ന് പറയാണ്. അതിനെ കൃഷ്ണബോധത്തിൽ പുരോഗതി നേടാൻ ആഗ്രഹിക്കുന്ന ശ്രീമദ് ഭാഗവതം സാരാംശം അധികാരികളുമായ ഭക്തന്മാരുമുള്ള സംവാദത്തിൽ വേണം ശ്രവിക്കാൻ. അപ്പൊ നമ്മൾ എപ്പോഴും ഭാഗവതം ശ്രവിക്കേണ്ടത് എന്തിനാ? എവിടെ നിന്നാണ് പറഞ്ഞത്? അധികാരികളിൽ നിന്ന്, അതായത് ഭക്തന്മാരിൽ നിന്ന്, അവര് അറിവുള്ള വ്യക്തികളിൽ നിന്ന്, ഭാഗവതത്തിൽ നല്ല അറിവും അതിൽ ഭക്തിയുള്ള വ്യക്തികളിൽ നിന്ന് മാത്രമേ നമ്മൾ സാരാംശം ഗ്രഹിക്കാൻ പാടുള്ളൂ. അല്ലാതെ ഒരു തൊഴിലായിട്ട് കൊണ്ട് നടക്കുന്നവരെ അവർക്ക് നിന്നും നമ്മൾ ഭാഗവതം രചിക്കരുത്. അവരെ അവബോധം വേറെ ആയിരിക്കും, ഭക്തന്റെ അവബോധം വേറെ ആയിരിക്കും, അവരുടെ ചിന്താഗതി വേറെ ആയിരിക്കും. അവര് ഭാഗവതത്തെ അവർ വേറെ രീതിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പൊ നമ്മൾ അതാണ് ശരിയെന്ന് വിചാരിക്കും. അപ്പൊ ഒരു ഭക്തരിൽ നിന്നായിരിക്കണം നമ്മൾ ഭാഗവതം കേൾക്കേണ്ടതെന്ന് പറയാണ്. കാരണം വളരെ സിമ്പിൾ ആണ്. നമുക്ക് വേറെ കാര്യങ്ങൾ പഠിക്കണമെങ്കിൽ വേറെ അനവധി ഗ്രന്ഥങ്ങളുണ്ട് അല്ലെ, അത് പഠിച്ചാൽ മതി. ഭാഗവതം അല്ലെങ്കിൽ ആത്മീയ ഗ്രന്ഥങ്ങൾ എന്തിനാണ്? അത് ഭക്തിക്കുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ അതിൽ കൂടെ പറയേണ്ട ആവശ്യമുള്ളൂ. വേറെ സയൻസോ മാത്സോ ട്രിഗ്നോമെട്രിയോ അല്ലെങ്കിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഒന്നും അതിൽ പറയേണ്ട ആവശ്യമില്ല. അതിനുള്ള വേദങ്ങളിൽ തന്നെ പല ഗ്രന്ഥങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആയുർവേദത്തിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്താണ് നമുക്ക് എന്താ വേണ്ടത് അത് നമ്മൾ അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് അതേ രീതിയിൽ എടുക്കാം. അല്ലാതെ അതിൽ ഇതുണ്ടല്ലോ ഇതിൽ അതുണ്ടല്ലോ എന്ന് ചോദിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യം മാറിപ്പോ. അതാണ് പ്രത്യേകിച്ച്. ഇപ്പൊ ഞാൻ ചെറിയ എക്സാമ്പിൾ പറയാണ്. ഇപ്പൊ നമുക്ക് ഹരേഷ് മാതാജി ശാന്തി മാതാജി പറഞ്ഞ ഓക്കെ. അപ്പൊ നമ്മൾ അത് എടുക്കേണ്ടത് അതേ രീതിയിലായിരിക്കണം എന്ന് പറയാണ്. ഭക്തിയുടെ ഉന്നത ശ്രേണിയിലുള്ള ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം. പിന്നെ അടുത്തത് പറയുന്നത് നമ്മളെ ഭക്തിയിലേക്ക് വരികയാണെങ്കിൽ വേറെ പോയിന്റ്സുകൾ പറഞ്ഞത് നമ്മൾ എന്താണ്? നമ്മൾ അതാണ് സത്സംഗം അല്ലെ. ഗുരു സാധു ശാസ്ത്ര. സാധു വളരെ ഇമ്പോർട്ടൻസ് ആണ്. കാരണം ഭക്തന്മാരുമായിട്ടുള്ള കൂടിക്കലകൾ. അപ്പൊ എന്താണ് നമുക്ക് അറിയാത്ത കാര്യങ്ങളും നമ്മൾ അറിയാതെ തന്നെ അവരോട് ചോദിക്കും. കൂടാതെ എല്ലാവരും ചെയ്യുമ്പോൾ നമ്മളും ചെയ്യും. ജനറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. ഇത് തന്നെയാണ് ഭക്ത സംഗമം നമുക്ക് വേണമെന്ന് പറയുന്നത്. ഒരു 10 പേര് ഒരു ഗ്രൂപ്പിൽ 9 പേരും ഭക്തിപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ഒരാളോ 10ാമത്തെ ആളും ഓട്ടോമാറ്റിക് ആയിട്ട് അത് ചെയ്തിട്ട് അല്ലെ. ജനറൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതാണ് പറഞ്ഞത്. നമുക്ക് അല്പം കുറവുണ്ടെങ്കിലും നമ്മൾ എന്താണ് ഭക്തന്മാരെ കൂട്ടത്തിലേക്ക് കടക്കാൻ ശ്രമിക്കുക. അങ്ങനെ കടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഭക്തിയിലേക്ക് വരും. നമ്മുടെ ഭൗതിക വിദ്യാഭ്യാസത്തിൽ അങ്ങനെ തന്നെയാണ് അല്ലെ. പഠിക്കാത്ത കുട്ടികളെ പറഞ്ഞാൽ പഠിക്കുന്ന കുട്ടികളെ കൂടെ പഠിക്കാൻ പറയും. അപ്പൊ എന്താണ് ആ കുട്ടിയും പഠിക്കും.
വളരെ സിമ്പിളാ. ഇത് തന്നെയാണ് ഇതിലും. സൂത ഗോസ്വാമിയുടെ സാന്നിധ്യത്തിൽ നൈമിഷാരണ്യത്തിൽ കൂടിയ ഭക്തന്മാരുടെ പരിഷത്തിൽ വെച്ച് ശ്രീമദ് ഭാഗവതം ചർച്ച പ്രധാനം ശൗനമുനി വിശദീകരിച്ചു. അപ്പൊ നമുക്കറിയാം ഭാഗവതം സുഖദേവ ഗോസ്വാമിന് പറഞ്ഞു കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് 1000 വർഷത്തിന് ശേഷം, കുറെ വർഷങ്ങൾക്ക് ശേഷം, 1000 എനിക്ക് ക്ലിയർ ഓർമ്മയില്ല. അപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷം എന്താണ് സൂത ഗോസ്വാമിയുടെ സാന്നിധ്യത്തിലാണ് വീണ്ടും എന്താണ് ഭാഗവതം വീണ്ടും പറയുന്നത്. സൂത ഗോസ്വാമിയുടെ നൈമിഷാരണ്യത്തിൽ കൂടിയ, നൈമിഷാരണ്യത്തിൽ ഇവിടെ യുപിയിലുള്ള ഒരു സ്ഥലമാണ് നൈമിഷാരണ്യത്തില്. ആരെങ്കിലും പോയിട്ടുണ്ട് ആ ഭാഗത്ത്? പോയിട്ടുണ്ട്. അറിയാലോ. പോയിട്ടില്ല. അപ്പൊ ആ സ്ഥലത്തിന്റെ പ്രത്യേകതകളൊക്കെ അറിയാം നമുക്ക്. അപ്പൊ അവിടെ വെച്ചിട്ട് എന്താണ് ശ്രീമദ് ഭാഗവത ചർച്ചയുടെ പ്രാധാന്യം ശൗനകമുനി വിശദീകരിക്കുകയാണ്. അപ്പൊ ഭക്തന്മാരുടെ ഒരു നിമിഷമെങ്കിലും ബന്ധപ്പെടാൻ ഭാഗ്യം സിദ്ധിച്ചവർക്ക് ആ ഒരു നിമിഷം അങ്ങേയറ്റം വിലപ്പെട്ടതാണ്. നമ്മൾ എപ്പോഴും പരിശ്രമിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഉന്നതരത്തിലുള്ള ഭക്തന്മാരായിട്ടുള്ള ആ ബന്ധം നിലനിർത്താൻ പരിശ്രമിക്കണം. കാരണം എന്താണ്, അത് വളരെയധികം ഉയർന്നതാണ് എന്ന് പറയാണ്. സ്വർഗ്ഗലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടാൻ യോഗ്യമായ മുക്തി തന്നെ ലഭിക്കാൻ പര്യാപ്തമായ ധാർമ്മിക പ്രവർത്തികൾ പോലും ആ നിമിഷത്തിന് സമാനമല്ല. കാരണം അതെന്താണ്, ശരിക്കും ഭക്തന്മാരെ കൂടെ നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ കൂടെ നിൽക്കുന്നതിന് തുല്യമാണത്. അതാണ് അത് പറഞ്ഞത്. എന്താണ്, സ്വർഗ്ഗലോകോ മറ്റുള്ള ലോകങ്ങളായിട്ട് അതിന് താരതമ്യം തന്നെയാൻ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞത്. അവരെ ചിന്താഗതിയും അവരെ പ്രവർത്തന രീതികളും അവരുടെ അവബോധവും ഇതൊക്കെ എന്താണ് കൃഷ്ണാവബോധത്തിലായിരിക്കും, ഭക്തിയിൽ മാത്രമായിരിക്കും അല്ലെ. അത് നമ്മൾ പറയും നമുക്ക് അല്പം കുറവുണ്ടെങ്കിലും അവരെ ഒരു സർക്കിളിൽ പെട്ട് കഴിഞ്ഞാൽ, അത് ആത്മീയ രീതിയിലുള്ള സർക്കിൾ, ഭൗതികമായിട്ടുള്ള സർക്കിൾ, ഏത് തന്നെയായാലും നമുക്ക് അത് പുരോഗമനം മാത്രമായിരിക്കും. എന്ന് വെച്ചാൽ ഭാഗവതവുമായി ബന്ധപ്പെടുന്നവർ പിന്നീട് സ്വർഗമോ നിർവിക്തവാദികൾ കാംക്ഷിക്കുന്ന മുക്തിയോ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഭക്തന്മാരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്താണ് ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഭൗതിക ആഗ്രഹങ്ങൾ നമ്മളെ കുറയും. അപ്പോൾ ശുദ്ധ ഭക്തന്മാരുടെ സമ്പർക്കം സർവ്വതരത്തിലുള്ള ഭൗതിക സുഖങ്ങളെക്കാൾ ഉപരിയായ മൂല്യവത്താണ്. അപ്പൊ എന്താണ് അതിന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻസ് ഗുരു, സാധു, ശാസ്ത്ര, 3 പോയിന്റ് വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം. സാധു വളരെ ഇമ്പോർട്ടൻസ് ആണ്. ഭക്തിയിൽ ഉയരണമെങ്കിൽ ഈ 3 കാര്യം വേണം. ഗുരു വേണം, ശാസ്ത്രം വേണം, സാധു വേണം. അപ്പൊ സാധുവിനെ പറ്റിയാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഭക്തരെ പറ്റിയാണ് പറഞ്ഞത്. ഭക്തരെ അത്രയും ഇമ്പോർട്ടൻസ് ആണ് നമ്മളെ എന്തിലേക്ക് ഉയർത്താൻ, ഭക്തിയിലേക്ക് ഉയർത്താൻ. ഭഗവാന്റെ തിരുനാമം ഹരേ കൃഷ്ണ മന്ത്രം ഉരുവിടുന്നതിന്റെ പ്രാധാന്യത്തെ പറ്റി ഭാഗവതത്തിൽ സുഖദേവ ഗോസ്വാമി പരീക്ഷത്തിനോട് ഇങ്ങനെ പറയുന്നു. ഭഗവാന്റെ നാമത്തെ പറ്റി ഭാഗവതത്തിൽ പറയുന്നുണ്ട്. രാജൻ പരാപേക്ഷ കൂടാതെ ഒരാൾ ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നതിന് തൽപ്പനാകുന്നെങ്കിൽ ഇതിന്റെ അർത്ഥം സമ്പൂർണ്ണ ഘട്ടത്തിൽ ഉന്നത ശ്രേണിയിൽ എത്തിയിരിക്കുന്നു എന്നാണ്. ആരെയും പ്രേരണ കൂടാതെ ഹരേ കൃഷ്ണ നാമജപം ചൊല്ലും, ഭഗവാന്റെ നാമം ചൊല്ലുകയാണെങ്കിൽ ആ വ്യക്തി എന്താണ് ആ പൂർണ്ണഘട്ടത്തിൽ എത്തിയിരിക്കുന്നു എന്നാ പറയുന്നത്. ബലാകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്കും ഭഗവാന് വിലയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന മുക്തിവാദികൾക്കും യോഗ്യശക്തിയുടെ പരിപൂർണതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യോഗികൾക്കുമെല്ലാം സമ്പൂർണ്ണ ഘട്ടത്തിന്റെ സദ്ഫലങ്ങൾ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപം കൊണ്ട് നേടാവുന്നതാണ്. പരിപൂർണ ഘട്ടം എന്ന് പറഞ്ഞത് എന്താണ്, ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. അപ്പൊ ഹരേ കൃഷ്ണ മന്ത്രം നമ്മൾ നാമം ജപിക്കുന്നതോടുകൂടി നമുക്ക് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് എന്താണ് എല്ലാ സിദ്ധികളും അല്ലെങ്കിൽ എല്ലാ തരം ആനന്ദവും ഇതൊക്കെ നമുക്ക് ലഭിച്ചിരിക്കും. പക്ഷെ അതായിരിക്കില്ല നമ്മുടെ ലക്ഷ്യം എന്ന് മാത്രം. പക്ഷെ എന്താണ്, ഇതല്ലാതെ നമ്മളെ കൂടെ ഉണ്ടായിരിക്കും. അതാണ് പ്രത്യേകത. അതാണ് അതിൽ പറഞ്ഞത്. അത് യോഗ്യസിദ്ധി, മുക്തി, എന്താണ് സായുജ്യ മുക്തിയായാലും സിദ്ധി ആണെങ്കിലും ഭുക്തി ആണെങ്കിലും ഇതൊക്കെ എന്താണ്, ഇതൊക്കെ ഓട്ടോമാറ്റിക് ആയിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന പറയുന്നത്. നിർണീനതം അഥവാ മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടത് എന്നാണ് സുഖദേവ ഉപയോഗിക്കുന്ന പദം. സുഖദേവൻ മുക്താത്മാവാണ്. നിഗതാത്മാക്കൾക്കെല്ലാം തോന്നുന്നു അദ്ദേഹം അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് അചഞ്ചലമായ ദൃഢത്തോടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുന്ന ഘട്ടത്തിൽ എത്തിയിരിക്കുന്ന ആളെ ഫലകാംക്ഷയുടെ പ്രവർത്തനങ്ങളുടെയും അഭ്യൂഹങ്ങളുടെയും യോഗസാധനങ്ങളുടെയും പരീക്ഷണങ്ങൾ വിജയിച്ചവരായി കണക്കാക്കാമെന്ന നിഗമനത്തിൽ സുഖദേവ ഗോസ്വാമി എത്തിച്ചേർന്നത്. അപ്പൊ എന്താണ് സുഖദേവ ഗോസ്വാമി പറയുന്നത് എന്താണ്? കാരണം വെച്ച് കഴിഞ്ഞാൽ ആ അവസ്ഥ, കാരണം സ്വയം അതായിരുന്നു. മുക്താത്മാക്കളിൽ നിന്ന് ഭക്തനായി മാറുകയാണ് സുഖദേവ ഗോസ്വാമി. അപ്പൊ ആ എല്ലാ ലെവലും കണ്ടു കഴിഞ്ഞ വ്യക്തിയാണ് ആര്? സുഖദേവ ഗോസ്വാമി. അതാണ് പറഞ്ഞത് ആ എല്ലാ പരീക്ഷണങ്ങളിലും വിജയിച്ച വ്യക്തിയാണ് ആരാണ്? ഭക്തൻ എന്ന് പറഞ്ഞത്. അതായത് യോഗാഭ്യാസത്തിൽ യോഗ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ലക്ഷ്യം
ആ ലക്ഷ്യം നേടിക്കഴിഞ്ഞു ഒരു ഭക്തൻ. അതേപോലെ തന്നെ സിദ്ധിയുടെ ലക്ഷ്യം നേടിക്കഴിഞ്ഞു. അതേപോലെ തന്നെ ഭക്തിയുടെ പരിപൂർണ ഘട്ടത്തിൽ എത്തുകയും ചെയ്തു. അപ്പൊ പരിപൂർണത്തിൽ ഘട്ടത്തിൽ എത്തിയ വ്യക്തിക്ക് പിന്നെ എല്ലാ പരീക്ഷണങ്ങളും വിജയിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞു. ആ വ്യക്തിയുടെ കയ്യിൽ പിന്നെ എല്ലാതും മുക്തിയായാലും ഭുക്തിയാണെങ്കിലും സിദ്ധിയാണെങ്കിലും ഒക്കെ ആ വ്യക്തിയുടെ കയ്യിൽ തന്നെയാണ് കാര്യങ്ങൾ. പക്ഷെ എന്നാലും ആ വ്യക്തിക്ക് അതേ ഇഷ്ടം ഭക്തി തന്നെയായിരിക്കും. ആദ്യ പുരാണത്തിൽ കൃഷ്ണൻ ഇതേ കാര്യം ഉറപ്പിച്ച് പറയുന്നുണ്ട്. ആദ്യം അർജുനോട് പറയുന്നു, എന്റെ സർവ്വതിശായിയായ നാമം ജപിക്കുന്നവൻ സദാ ഞാനുമായി ബന്ധപ്പെടുന്നവനാണെന്ന് കണക്കാക്കപ്പെടുന്നു. അങ്ങനെയുള്ള ഭക്തനെ എളുപ്പത്തിൽ തന്നെ വിലയ്ക്ക് വാങ്ങാം. കാരണം ഭഗവാന്റെ നാമം ജപിക്കുന്നതിന്റെ ഗുണം വീണ്ടും ആദ്യ പുരാണത്തിൽ പറഞ്ഞു തരാണ്. കാരണം എന്താണ്, എന്റെ നാമം ജപിക്കുന്ന വ്യക്തികൾ എന്താണ്, സദാ എന്നെപ്പെട്ട് ബന്ധം, അതായത് ഭഗവാനെ എളുപ്പത്തിൽ വിലയ്ക്ക് വാങ്ങിക്കാം. കാരണം നാമത്തിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാന്റെ നാമം ജപിച്ച് നമ്മൾ ഉയർന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭഗവാന് പോലും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഭക്തന്റെ ആജ്ഞ ഭഗവാൻ കേൾക്കേണ്ടി വരും. അല്ലെങ്കിൽ അതിന് നമ്മളെ പേര് വിട്ടല്ലോ, 9 തരം ഭക്തി ഒന്നിച്ച് ചെയ്തത് ആരാണ്? പ്രഹ്ലാദ് മഹാരാജല്ല, അല്ലാതെ പറഞ്ഞിട്ടില്ലേ? അല്ല, 9 തരം ഭക്തികളും ഒന്നിച്ച് ചെയ്തത് അന്ന് ദുർവാസാവിന്റെ കഥ വരുന്നില്ല ഇല്ല? എന്നിട്ട് അംബരീഷ് വരുന്നതും അംബരീഷ് മഹാരാജ്. ഓക്കെ, അംബരീഷ് മഹാരാജ് അതന്നെ, അതന്നെ. അപ്പൊ അംബരീഷ് മഹാരാജാവിന്റെ കഥ ഇതിനോട് ബന്ധപ്പെടുത്താം. കാരണം എന്താണ്, കാരണം ആ ഭക്തൻ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പറയുന്നുണ്ട് ഭഗവാന്റെ എന്താ സുദർശന ചക്രം, ഭഗവാൻ പോലും അറിയാതാണ് സുദർശനം പോണത്. അതായത് ഭക്തനെ സംരക്ഷിക്കുക എന്നുള്ളത് ഭഗവാന്റെ അംശങ്ങൾ തന്നെ ഏറ്റെടുത്തോളും. ഭഗവാൻ തന്നെ അറിയേണ്ട ആവശ്യമില്ല, അത് ഓട്ടോമാറ്റിക് ആണ്. അതാണ് ഭക്തന്റെ കാര്യം എന്ന് പറയുന്നത്. ഭക്തൻ അത്ര ഉയർന്നു കഴിഞ്ഞാൽ ഞാൻ ഒന്നില്ലെങ്കിൽ ഭഗവാൻ തന്നെ നേരിട്ട് ഇടപെടും, അല്ലെങ്കിൽ എന്താണ് ഭഗവാന്റെ ശക്തികൾ തന്നെ അത് കൈകാര്യം ചെയ്യത്തുള്ളൂ. അത് ഭഗവാൻ തന്നെ അറിയില്ല, ഓട്ടോ സിസ്റ്റം ആണത്. അതാണ് ഭക്തൻ ശുദ്ധമായി നാമം ജപിച്ച ഏകാദശി വ്രതം ഉപവസിച്ച കാരണം അംബരീഷിന് ഭഗവാൻ ചക്രം കൊടുത്തു. മനസ്സിലായി. അപ്പൊ എന്താണ് അത്? പിന്നെ ഭഗവാൻ പറയില്ലേ, ഭഗവാനെ വിലക്ക് വാങ്ങാൻ പറ്റും, നാമജപം കൊണ്ട് വിലക്ക് വാങ്ങാൻ പറ്റുമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. ഭഗവാന്റെ കൊണ്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഭഗവാനല്ല കൺട്രോള്, ഭക്തനാണ് കൺട്രോൾ ആവുന്നത്. അത് തന്നെ ഉദാഹരണം മഹാഭാരത യുദ്ധത്തിൽ നമുക്ക് കാണാം. കാരണം ഭഗവാൻ പറഞ്ഞിട്ട് ഞാൻ ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലെ? അങ്ങനെ എന്താ, അർജുനനെ സംരക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ ആയുധം എടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഭക്തനെ സംരക്ഷണം. ഭഗവാൻ അറിയാം, ഭഗവാന്റെ നിയമങ്ങളും ഭഗവാൻ പറഞ്ഞ വാക്കുകളൊന്നും പിന്നെ അതിന് വിലയില്ല. അവിടെ ഭീഷ്മരുടെ കാരുണ്യം കാണിക്കുന്നുണ്ട്. ഭീഷ്മര് പറഞ്ഞ എടുപ്പിക്കുന്നു, പക്ഷെ ആ ഭക്തന്റെ കാരുണ്യം കൂടിയും ഭഗവാൻ കാട്ടിക്കൊടുക്കുക ചെയ്യുന്നുണ്ട്. അങ്ങനെ പല കാര്യങ്ങളും ഭഗവാൻ ഒരു ലീല ചെയ്യുമ്പോ പലവർക്കും വേണ്ടിയാണ് ഒരു ലീല നടത്തുന്നത്. ഭീഷ്മരെ അർജുനന് മാത്രം ഭീഷ്മരുടെ വാക്ക് സത്യമാക്കാൻ. അതെ, അർജുനനെ സംരക്ഷിക്കുകയും ഭീമന്റെ വാക്ക് എന്താണ് ഭീമനെ സോറി ഭീഷ്മരുടെ വാക്കിനെ സത്യമാക്കുകയും ചെയ്യും, ഭീഷ്മരുടെ വാക്കിനെ സത്യാക്കുകയും വേണം. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ ഒരു ലീലയിൽ കാണാം. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രേ ഉള്ളൂ. ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്ന വ്യക്തി ആരാണോ ആ വ്യക്തി ഭഗവാനെ വിലക്കെടുത്ത പോലെയാണ്. പിന്നെ ഭഗവാന് ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അനേകം ജന്മം വാസുദേവനെ ആരാധിച്ചിട്ടുള്ള ഒരുവന്റെ ചുണ്ടുകളിൽ മാത്രമേ ഹരേ കൃഷ്ണ മന്ത്രത്തിന്റെ സാന്നിധ്യം ഉണ്ടാവൂ എന്ന് പത്മപുരാണത്തിലും പ്രസ്താവമുണ്ട്. ഭഗവാനും അദ്ദേഹത്തിന്റെ തിരുനാമവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. അപ്പൊ ഭഗവാന്റെ നാമം ഉച്ചരിക്കുന്നതിന് തന്നെ നമുക്കൊരു ഭാഗ്യം വേണം എന്ന് പത്മപുരാണത്തിൽ പറയുന്നു. ആർക്കും ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ കഴിയണമെന്നില്ല, എല്ലാവർക്കും ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ കഴിയുന്നില്ല. കാരണം ഇതിന് തന്നെ എന്ത് പറയുന്ന അനേകം ജന്മങ്ങള് നമുക്ക് വേണ്ടി വന്നിട്ടുണ്ട്, അനേകം ജന്മങ്ങള് നമുക്ക് വേണ്ടി വന്നിട്ടുണ്ടാവും. അത്രയും പരിശുദ്ധീകരിച്ചിട്ടാണ് നമുക്ക് ഈ ജന്മത്തിൽ ഭഗവാന്റെ നാമം തന്നെ ജപിക്കാൻ കഴിയണമെന്ന് പറയുന്നത്. അതിൽ പറഞ്ഞത് പത്മപുരാണത്തിൽ പറയുന്നത്. അതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള സാധ്യതകളൊക്കെ പൂർണ്ണമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് പറയേണ്ട കാരണം. അങ്ങനെ ഇരിക്കെ പരിപൂർണതയിലും വിശുദ്ധിയിലും മനസ്സരതയിലും തിരുനാമം
ഭഗവാന് പോലെ തന്നെ തികവുറ്റതാണ്. ഭഗവാന്റെ നാമവും ഭഗവാന്റെ രൂപവും ഭഗവാന്റെ ഗുണവും ഒന്ന് തന്നെയാണ്. അതാണ് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ നമുക്കാണ് മനസ്സിലാക്കാത്തത്. ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞതിൽ ഭഗവാന്റെ നാമം എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. നമ്മളെ ചിന്താഗതി വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളത്. പക്ഷെ ഇതൊക്കെ ഒന്നാണ്. അതീന്ദ്ര അവസ്ഥയിൽ ഇതെല്ലാതും ഒന്ന് തന്നെയാണ്. തിരുനാമവും കേവലം ഒരു ഭൗതിക കമ്പനമല്ല, അതിനൊരു വിധമായ ഭൗതിക മാലിന്യങ്ങളുമില്ല എന്ന് പത്മപുരാണം പറയുന്നു. അതായത് നമ്മൾ വിചാരിക്കുന്ന ശബ്ദമല്ലേ, അതൊരു കമ്പനം, അത്രേ ഉള്ളൂ. അതല്ല അത്. അതിലൊരു ഭൗതിക മാലിന്യങ്ങളുമില്ല, ഭൗതികത അതിൽ തീണ്ടിയിട്ടില്ല. അതാണ് അതിന്റെ പ്രത്യേകത. ഈ പത്മപുരാണം തുടരുന്നു. ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കാതെ ഒരാൾക്കും തെറ്റുകുറ്റങ്ങൾ കൂടാതെ തിരുനാമം ജപിക്കാനാകില്ല. അതാണ് പ്രശ്നം. കറക്റ്റായിട്ട് നമുക്ക് പറയുന്നത്, നമ്മൾ എല്ലാവരും തിരുനാമം ജപിക്കുന്നവരാണ്. പക്ഷെ എന്താണ്, നമ്മ പരിപൂർണത്തിലേക്ക് എത്താത്തത് എന്താണ്? അതിന്റെ കാരണം നമ്മൾ ഇന്ദ്രിയങ്ങളെ പവിത്രീകരിക്കണം. ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമാവുമ്പോഴാണ് പരിപൂർണമായിട്ട് നമ്മൾ എന്താണ് നാമം ജപത്തിലേക്ക് കടക്കുള്ളൂ. അതേപോലെ നമ്മൾ എന്താണ്, നമ്മൾ നാമാഭാസം, അതായത് നമ്മൾ തെറ്റുകൾ കൂടുന്ന സമയമുണ്ട്. അതായത് നമ്മൾ ഫസ്റ്റ് ടൈമില് നാമങ്ങള് ശുദ്ധനാമത്തിലേക്ക് എത്തണം. അപ്പൊ ആദ്യത്തെ ഘട്ടത്തിൽ എന്ന് പറഞ്ഞത് നമ്മൾ തെറ്റുകൾ കൂടിയിട്ടായിരിക്കും നമ്മൾ നാമം ചെല്ലും. തെറ്റുകൾ കൂടാ എന്ന് പറഞ്ഞത് നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മൾ നാമം ജപിക്കുമ്പോൾ ചിന്തിക്കുന്നത് വേറെ ഒന്നും, അങ്ങനത്തെ ഒക്കെ അവസ്ഥയായിരിക്കും ഇനിഷ്യൽ സ്റ്റേജിൽ. അതിൽ നിന്ന് ഉയർന്ന് ശുദ്ധനാമ അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം എന്ന് പറഞ്ഞു. ആ ശുദ്ധനാമത്തിൽ എത്തണമെങ്കിൽ നമ്മൾ എന്താണ്, നമ്മളെ ഇന്ദ്രിയങ്ങളെ സ്മരിച്ചുകൊണ്ടോ നാമം ജപിക്കണം. നാമം ജപിക്കണം. അപ്പൊ ഒറ്റയടിക്ക് നമുക്ക് പറ്റില്ല. അതിങ്ങനെ ഒരു പ്രോസസ്സാണ്. പതുക്കെ നമ്മൾ പറ്റുള്ളൂ. പക്ഷെ എന്താണ്, പരിപൂർണത എന്ന് പറയുമ്പോൾ ഇന്ദ്രിയങ്ങൾ പരിശുദ്ധമായതിന് ശേഷമേ നമുക്ക് പരിപൂർണമായിട്ടുള്ള തിരുനാമം ജപിക്കാൻ കഴിയുള്ളൂ. അതേവരെ നമ്മൾ എന്താണ്, ജപിച്ചുകൊണ്ടിരിക്കുന്നു മാത്രം. അത് പ്രാക്ടീസ് ചെയ്യണം. ആ ശുദ്ധനാമത്തിലേക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. ഹൃദയമാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമെന്നാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം. ജപിക്കണമെന്നാണ്. അപ്പൊ എന്താണ്, അപ്പൊ നമ്മൾ ശുദ്ധീകരണത്തിന് നമ്മൾ എന്താണ്, ഹരേകൃഷ്ണ മന്ത്രമാണ് ഉപയോഗിക്കുന്നത്. അതാണ് അതിന്റെ പ്രത്യേകത. നമ്മൾ പരിശുദ്ധ ആയിക്കഴിഞ്ഞാലേ പൂർണ്ണമായിട്ട് ശുദ്ധമായിട്ടുള്ള നാമം ജപിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഈ പരിശുദ്ധി എങ്ങനെയാവും? പരിശുദ്ധി ആവുന്നതിന് നമ്മൾ ഈ ഹരേകൃഷ്ണ മഹാമന്ത്രം നമ്മൾ ഉപയോഗിക്കണം. അതാണ് പ്രത്യേകത. അതാണ് നമ്മൾ ഒന്നില്ലെങ്കിലും വെറുതെ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കാൻ പറയുന്നത്. എന്താണ്, അങ്ങനെ ഹരേകൃഷ്ണ മന്ത്രം ജപിക്കുമ്പോൾ നമ്മുടെ ഹൃദയം പരിശുദ്ധിയാവും. അപ്പൊ ഹൃദയം പരിശുദ്ധിയായി കഴിഞ്ഞാൽ ശുദ്ധനാമത്തോടുകൂടി ഭഗവാന്റെ ഫുൾ എഫിഷ്യൻസി എന്ന് പറയില്ലേ, അതോടുകൂടി അങ്ങനെ നമുക്ക് നാമം ജപിക്കാനും കഴിയും. ഹൃദയം ശുദ്ധമാകുമ്പോഴേ തിരുനാമത്തിന്റെ പ്രാധാന്യം ബോധ്യമാകുള്ളൂ. അതല്ലാതെ അവർക്ക് ഹരേകൃഷ്ണ മന്ത്രം അതീന്ദ്ര ഫലം ലഭിക്കില്ല. അതീന്ദ്ര ഫലം ലഭിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് ശുദ്ധനാമത്തിലേക്ക് കടക്കണം. അതേവരെ നമ്മളെ പവിത്രീകരിക്കാണ് എന്ത് ചെയ്യുന്നത്, ഹരേകൃഷ്ണ മഹാമന്ത്രം ചെയ്യുന്നത്. രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മളെ പവിത്രീകരിക്കുന്നത് ഹരേകൃഷ്ണ മന്ത്രം വെച്ചിട്ട് തന്നെയാണ്. ഈ മന്ത്രം ഉപയോഗിച്ചിട്ട് തന്നെയാണ് നമ്മൾ അതീന്ദ്ര അവസ്ഥയിലേക്ക് കടക്കുന്നത്. രണ്ടും ഇത് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിനാൽ ഭഗവാന് നേരെ ഉണ്ടാകുന്ന സേവന മനോഭാവത്തെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. തെറ്റുകൂടാതെ ജപിക്കാൻ ഇത് സഹായിക്കും. അപ്പൊ നമ്മൾ തെറ്റുകൂടാതെ ജപിക്കാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്, ഭഗവാനുമായിട്ട് അതിന് നമ്മൾ പഠിച്ചു. മൂർത്തി ആരാധന, മധുരാവാസം, അല്ലെ, പിന്നെ ഭഗവത് പ്രസാദം, ഇങ്ങനത്തെ ഒക്കെ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ഭക്തിയുദ്ധ സേവനങ്ങൾ, ഇതൊക്കെ നമ്മൾ ചെയ്യണം. അപ്പൊ എന്താണ്, നമ്മൾ പതുക്കെ എന്തിലേക്ക് കിടക്കും, തെറ്റുകൂടാതെ. തെറ്റെന്ന് പറഞ്ഞത് ആയ പരിപൂർണ അവസ്ഥ പവിത്രീകരണം നമ്മളെ കാര്യങ്ങളിൽ നടന്നുകൊണ്ടിരിക്കും. അതായത് നമ്മളെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങൾ അകന്നു പോയിക്കൊണ്ടിരിക്കും. ഇനി അടുത്തത് പറഞ്ഞത് മധുരാവാസത്തെ പറ്റി പറയാണ്. ഹൃദയ മാലിന്യങ്ങളെ അകറ്റി ശുദ്ധീകരിക്കുന്നതിന് എല്ലാവരും ഹരേകൃഷ്ണ മന്ത്രം ജപിക്കണമെന്നാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ നിർദ്ദേശം. അത് പറഞ്ഞ പോയിന്റ് തന്നെ. കാരണം എന്ന് വെച്ചാൽ ഹൃദയ മാലിന്യങ്ങൾ അകറ്റി ശുദ്ധീകരിക്കുന്നതിന്, അപ്പൊ ഹൃദയ മാലിന്യങ്ങൾ അകറ്റുന്നതിനും ഹരേകൃഷ്ണ മന്ത്രം വേണം. നമ്മൾ പിന്നെ അതീന്ദ്ര അവസ്ഥയിലേക്ക് കടക്കുന്നതിനും നമുക്ക് ഹരേകൃഷ്ണ മഹാമന്ത്രം വേണം. അതാണ് ഇത് ഒറ്റമൂലി എന്ന് പറയുന്നത്. ശരിക്കും ഹരേകൃഷ്ണ മഹാമന്ത്രം ഒറ്റമൂലി എന്ന് പറഞ്ഞത് എല്ലാതരം അസുഖങ്ങളെയും ഒറ്റയടിക്ക് മാറ്റും. നമുക്ക് ആദ്യം ശുദ്ധീകരണം ഇല്ല, അപ്പൊ ശുദ്ധീകരിക്കും.
അതീന്ദ്രിയാവസ്ഥയ്ക്ക് കടക്കേണ്ട അവസ്ഥ എത്തുമ്പോഴേക്കും നമ്മൾ അതീന്ദ്രിയാവസ്ഥയ്ക്ക് കടക്കാൻ പറ്റും. അപ്പൊ ഹൃദയം ശുദ്ധമാവുമ്പോഴോ തിരുനാമത്തിന്റെ പ്രാധാന്യം അത് നമ്മൾ പറഞ്ഞു തന്നെയാണ്. ബ്രഹ്മഭൂതഘട്ടം മുക്തിതലത്തിൽ എത്തിയ ശേഷം ഭക്തി സേവനത്തിൽ ഏർപ്പെടുക അടുത്ത പടിയിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു മുക്തിക്ക് ശേഷമാണ് ഭക്തി എന്ന് പറഞ്ഞതിന്റെ കാരണം അതാണ്. കാരണം മുക്തി എന്ന് പറഞ്ഞ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നുള്ള മാറ്റം, ഭൗതിക മാലിന്യങ്ങൾ ഇല്ലാത്ത ഒരു അവസ്ഥയാണ് ശരിക്കും മുക്തി എന്ന് പറയുന്നത്. അപ്പാണ് മുക്തി ഫലത്തിന് ശേഷം ഭക്തി സേവനത്തിൽ ഏർപ്പെടാം. അതായത് പവിത്രീകരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഹൃദയത്തെ പവിത്രീകരിച്ചതിന് ശേഷം നമ്മളാണ് പരിപൂർണമായ ഭക്തിയിലേക്ക് നമ്മൾ ഏർപ്പെടുകയാണ് ചെയ്യുന്നത്. മുക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭൗതിക തലം നമുക്കറിയാം, ഭൗതികതയിൽ നിന്നുള്ള മോചനം അല്ലെങ്കിൽ പൗത്രീകരണം, ഹൃദയ പൗത്രീകരണം. അപ്പൊ അതാണ് പറയുന്നത്. അത് പൗത്രീകരിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ മുക്തി ലഭിച്ചു കഴിഞ്ഞാലോ നമുക്ക് എന്താണ് അടുത്ത പടിയായ ഭക്തി സേവനത്തിൽ ഏർപ്പെടാൻ കഴിയുള്ളൂ. അപ്പോൾ ഭഗവാന് അതീന്ദ്രിയ സ്നേഹപൂർണമായ ഈ ഭക്തിയുത സേവനം നടത്തുക എന്നത് ജീവിത ലക്ഷ്യമാണ്. ഏതാനും നിമിഷമെങ്കിലും മധുരമണ്ഡലത്തിൽ കഴിയുന്നവർക്ക് ഇത് വേഗത്തിൽ ലക്ഷ്യം പ്രാപിക്കാൻ കഴിയും. കാരണം നമ്മൾ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഗുണങ്ങളാണ് അത് പറഞ്ഞു തരുന്നത്. കാരണം എന്താണ്, ഈ മധുരമണ്ഡലത്തില് നമുക്കറിയാം അവിടെ കൂടുതൽ ഭക്തന്മാരായിരിക്കും അല്ലെ, ജനറൽ ആയിട്ട് പറയുമ്പോ. അപ്പൊ എന്താണ് സംഭവിക്കുക, നമ്മളെ ഭക്തി പതുക്കെ പതുക്കെ വരും. എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ 10 പേരുണ്ടെങ്കിൽ നമ്മൾ ഒരാളുള്ളൂ, അതിൽ പോരാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അത് ചെയ്യുമ്പോൾ, കാരണം എല്ലാവരും ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ അവരെ അവബോധം നമ്മളെ അവബോധമായിട്ട് മാറും. അതാണ് ഏറ്റവും വലിയ ഗുണം. എല്ലാ ഭക്തന്മാരാകുമ്പോഴും എല്ലാവരും ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലി കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമ്മളും കീർത്തനം ചെയ്യും അല്ലെ, ജനറൽ ആയിട്ട് ഉള്ളൊരു കാര്യം. അതാണ് അവിടെ സംഭവിക്കുന്നത്. അതാണ് നമ്മൾ എപ്പോഴും ക്ഷേത്ര ദർശനം ഒക്കെ നടത്തുമ്പോൾ ഭക്തന്മാരെ കൂടെ പോകാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞത്. ആ ഭക്തന്മാരെ കൂടെ പോയി കഴിഞ്ഞാൽ നേരെ തിരിച്ചാവും. ഭക്തന്മാരെ കൂടെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഭഗവാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണ കൊണ്ട് നമുക്കും ഒരു ചാൻസ് കിട്ടും പല കാര്യങ്ങൾക്കും. അത് പല കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാം. അപ്പൊ പിന്നെന്താണ്, അവിടെ അനവധി ആചാര്യന്മാർ വന്നു പോയിട്ടുള്ള സ്ഥലങ്ങളാണ് അല്ലെ, അവരുടെ കാലടിപ്പാടുകളൊക്കെ നമുക്ക് അവിടെ അറിയാം. അപ്പൊ അതിന്റെ പ്രത്യേകതകൾ വേറെയുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ ഗുണത്തിനും മധുരവാസം അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള സ്ഥലങ്ങളിലുള്ള വാസം വളരെ ആവശ്യമാണ് പറയാണ്. പത്മപുരാണം തുടരുന്നു. മധുര എന്ന പുണ്യഭൂമി ആരാധിക്കാൻ സമ്മതമില്ലാത്തവൻ ആരാണ്? ഫലകാംക്ഷയോടെ പ്രവർത്തിക്കുന്ന കർമ്മികൾക്ക് അവരുടെ സർവ്വ അഭിലാഷങ്ങളും അതേപോലെ തന്നെ പരബ്രഹ്മത്തെ വിലയം പ്രാപിക്കാൻ കൊതിക്കുന്ന യുക്തിവാദികൾ ആഗ്രഹിക്കുന്നവർക്കും സാധിച്ചു കൊടുക്കും. അപ്പൊ ഭഗവാന്റെ സാന്നിധ്യം എവിടെയുണ്ടോ അവിടെ നമ്മൾ ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ആഗ്രഹം എന്താണ്, ഭൗതിക ആഗ്രഹമാണെങ്കിൽ അതും, അല്ല നമുക്ക് ആത്മീയമായിട്ടുള്ള ആഗ്രഹങ്ങളാണെങ്കിൽ അതും നമുക്ക് സാധിച്ചു തരും. അതായത് ആത്മീയ ആഗ്രഹത്തിൽ വരുന്നതാണ് ഏതാണ്, ഈ മുക്തിയായാലും സിദ്ധിയായും ഒക്കെ ആത്മീയമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് അതൊക്കെ. മറ്റേതോ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ സെക്ഷനാണ് ഭക്തി. അതിൽ ഒരു ആഗ്രഹമില്ല, മുക്തിക്കും ആഗ്രഹമില്ല, സിദ്ധിക്കും ആഗ്രഹമില്ല, അതുപോലെ മുക്തി അതായത് ഭൗതികമായിട്ടുള്ള ആഗ്രഹമില്ലാത്ത ഒരവസ്ഥയാണ് ഭക്തി. അപ്പൊ എന്താണ്, അറ്റ്ലീസ്റ്റ് മധുര അങ്ങനത്തെ സഹവാസത്തിലൂടെ മിനിമം നമുക്ക് എന്തെങ്കിലും കിട്ടും, ഭഗവാനിലേക്കുള്ള ആത്മീയ ആഗ്രഹങ്ങളും വരും, പ്ലസ് ഭൗതിക ആഗ്രഹങ്ങൾക്ക് നമുക്ക് അവിടെ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാണ്, പ്ലസ് ഭക്തിയിലേക്ക് നമുക്ക് കടക്കാൻ കഴിയും. അങ്ങനെ എല്ലാ കാര്യം കൊണ്ടും ഗുണമാണ് നമ്മൾ ഈ വിശിഷ്ടമായിട്ടുള്ള ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് മധുര, വൃന്ദാവൻ, ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ എന്ന് പറയാണ്. ഭഗവാനിൽ ഭക്തിയുത സേവനം നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തന്റെ പറഞ്ഞു തന്നെയാണ്. ഓക്കെ, മധുരയിലെ ഒറ്റ ദിവസ വാസം ഭഗവാന്റെ നേരത്തെ അതീന്ദ്രിയമായ പ്രേമ മനോഭാവം ഉണ്ടാക്കാൻ സഹായിക്കുന്ന അത്ഭുതകരമാണ്. മധുര എന്ന പിണ്ണുഭൂമിയിൽ ഭഗവത് സങ്കേതമായി വൈകുണ്ഠധാമത്തേക്കാൾ മഹത്തരമാണ്. നമ്മളെ ഭൂമിയിലുള്ള വൈകുണ്ഠ ലോകത്തിനെ പറ്റി പറയാണ്. അത് മധുര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന്, എന്തിനും വൈകുണ്ഠ ലോകത്തെ പോലെയാണെന്ന്. അത് നമ്മളെ ഉപദേശാമൃതത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ അല്ലെ, ഓർമ്മയില്ലേ? പഠിച്ചിട്ടുണ്ട്. വൈകുണ്ഠത്തേക്കാൾ ശ്രേഷ്ഠം വൃന്ദാവനം, വൃന്ദാവനത്തേക്കാൾ ശ്രേഷ്ഠം ഗോലോകം. നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ശ്രേണി ഉണ്ടല്ലോ, അതിന്റെ ഒരു ശ്രേണി ഉണ്ട്. അപ്പൊ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. മധുര അത്ര ഇമ്പോർട്ടൻസ് ആണെന്ന് പറഞ്ഞു തരുന്നു ഭഗവാന്റെ. പ്രത്യേകിച്ച് നമ്മൾ മധുര എന്ന് പറയുമ്പോൾ നമ്മൾ
ഒരു ജനറൽ വ്യൂ എടുത്താൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനായിട്ട് ബന്ധപ്പെട്ട ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങൾ എല്ലാം അത് നമുക്ക് ഭക്തി എന്ന് മാത്രമല്ല ആത്മീയമായിട്ട് എല്ലാത്തരം പുരോഗമിക്കും. മുക്തി നേടേണ്ട ആഗ്രഹമുള്ളവർക്ക് അത്, അതേപോലെ തന്നെ ബ്രഹ്മജ്യോതി ലയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ചിലവർക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് അത് എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭിക്കും എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. വൈകുണ്ഠത്തിനേക്കാൾ ശ്രേഷ്ഠം മധുര, മധുരയേക്കാൾ ശ്രേഷ്ഠം വൃന്ദാവനം, വൃന്ദാവനത്തിനേക്കാൾ ശ്രേഷ്ഠം ഗോവർദ്ധനം, ഗോവർദ്ധനത്തിനേക്കാൾ ശ്രേഷ്ഠം ഗോലോകം. ഓക്കെ, അപ്പൊ അത് നമ്മൾ പറയുന്നത് അത് നമ്മളൊരു ഉയർന്ന ലെവലിലേക്കുള്ള കാര്യങ്ങളാണ് പറയുന്നത്. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ട് ഇപ്പൊ പറഞ്ഞതില്? അപ്പം ഇതിലും നമ്മള് ഭാഗവതത്തെ പറ്റി ഒന്ന് പറഞ്ഞു. നമ്മൾ ഇന്ന് സംസാരിച്ചത് ഭാഗവതത്തെ പറ്റിയാണ് അല്ലെ? ഭാഗവതത്തിന്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു തന്നെ. ഭാഗവതം നമ്മൾ സ്ഥിരമായിട്ട് വായിക്കണം, അത് കേൾക്കണം, അത് കേൾക്കേണ്ടത് ഭക്തന്മാരിൽ നിന്നായിരിക്കണം എന്നൊക്കെ പറയാണ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ പറഞ്ഞ പോയിന്റ്സ് എന്ന് പറഞ്ഞത് മൂർത്തി ആരാധന ഒക്കെ അത് ഇന്നലെ പറഞ്ഞാണ്. നമ്മൾ മൂർത്തി ആരാധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞു. പിന്നെ പറഞ്ഞത് അത് സിദ്ധിച്ചവരുടെ ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവരുടെ മുഖത്തുനിന്ന് വേണം കേൾക്കാൻ. അതന്നെ, ഭക്തന്മാരിൽ നിന്നാണ് നമ്മൾ ഭാഗവതം കേൾക്കേണ്ടതെന്ന് പറയുന്നത്. പിന്നെ ശുദ്ധ ഭക്തന്മാരായിട്ടുള്ള ഒരു സംസർഗം നമുക്ക് ഉണ്ടാവണം. അതാണ് ഗുരു സാധു ശാസ്ത്രത്തിലെ സാധു എന്നുള്ള വേർഡ് വരുന്നത്. അത് നമ്മളെ ഭക്തിയിലേക്ക് ഉയർത്താൻ സാധിക്കും. പിന്നെ ഭഗവാന്റെ തിരുനാമ ജപത്തിനെ പറ്റിയാണ് പറഞ്ഞത്. അത് രണ്ട് കാര്യം നമുക്ക് ചെയ്തു തരും. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഹൃദയം പരിശുദ്ധീകരിക്കും. കൂടാതെ അടുത്ത്, അതായത് ഭൗതിക മാലിന്യങ്ങൾ പരിശുദ്ധീകരിക്കുന്നതിന് തിരുനാമത്തിന് പവർ ഉണ്ട്. പ്ലസ് നമ്മൾ അതീന്ദ്രിയ അവസ്ഥയിലേക്കും കൊണ്ടുപോണതും ശരിക്കും തിരുനാമ ജപമാണ്. അതാണ് നമ്മൾ എന്തായാലും നാമം ജപിക്കണമെന്ന് പറയണതിന്റെ കാരണം. രണ്ട് കാര്യങ്ങളും അത് തന്നെയാണ് ചെയ്തു തരുന്നത്. മഹാമന്ത്രത്തിന് അത്തരമുള്ളൊരു കഴിവുണ്ടെന്ന് പറയുന്നുണ്ട്. ഒരു സെക്കൻഡ് കേട്ടോ, ചാർജ് കുറഞ്ഞു ലാപ്ടോപ്പിന്റെ. ഓക്കെ, ഹരേ കൃഷ്ണ. പിന്നെ നമ്മൾ പറഞ്ഞത് ഭഗവാന്റെ തിരുനാമം ശബ്ദം സാധാരണ ഒരു ശബ്ദമല്ല അല്ലെ, ഭൗതികമായ കമ്പനങ്ങളല്ല നാമം എന്ന് പറയാണ്. അത് നമ്മൾ പിന്നെ മധുരവാസത്തെ പറ്റി പറയാണ്. ഇത്ര കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചത്. മധുരവാസം എന്ന് പറയുമ്പോൾ അതെന്താണ്? 3 കാര്യങ്ങളും നമുക്ക് ലഭിക്കും. ഭൗതികമായാലും ആത്മീയമായിട്ട് പരമാണെങ്കിലും ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാതും നമുക്ക് കിട്ടും. ശരിക്കും മുക്തിക്ക് ശേഷമാണ് ഭക്തി, അതായത് ഹൃദയം പരിശുദ്ധീകരിച്ചതിന് ശേഷമാണ് ശരിക്കും ഭക്തി നമുക്ക് പരിപൂർണമായിട്ട് ചെയ്യാൻ കഴിയുക എന്നാ പറയുന്നത്. അപ്പൊ ഭഗവാന്റെ പുണ്യ സ്ഥലങ്ങളെ പറ്റി പറയാണ്. മധുര, വൃന്ദാവൻ, അങ്ങനെ ദ്വാരക, ഇതൊക്കെ എന്താണ് ഭഗവാന്റെ ലീലകൾ നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടെ നമ്മൾ താമസിക്കുകയാണെങ്കിൽ, ആ ധാമത്തിൽ താമസിക്കുകയാണെങ്കിൽ അതിന്റെ ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടിയിരിക്കും എന്ന് പറയണം. അതുമാത്രമല്ല എല്ലാതും, അതിന് ക്ഷേത്ര ദർശനം അല്ലെ, മൂർത്തി ആരാധന, ക്ഷേത്ര ദർശനം എന്നൊക്കെ പറയുന്നതിന്റെ പോയിന്റ്സുകൾ അതൊക്കെയാണ്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. ഇതൊക്കെ ഭക്തിയിലേക്ക് നമ്മൾ ഉയർത്തുന്ന കാര്യങ്ങളാണ്. ഹരേ കൃഷ്ണ. അത് നമ്മൾ ഇസ്കോൺ അമ്പലങ്ങളിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് അവിടെ ഹരികൃഷ്ണ മഹാമന്ത്രം എപ്പോഴും ജപിച്ച് ഭജന കാണാം. അപ്പൊ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ ജപിച്ചവരുടെ കൂടെ ജപിക്കും. അതിന് പറഞ്ഞത് നമ്മൾ അതിന് സാധു സംഘത്തിന്റെ ഇമ്പോർട്ടൻസ് പറയുന്നതാണ്. അത് ഭക്തന്മാരുടെ കൂടെ പോയി കഴിഞ്ഞാല് അവര് ചെയ്യുന്ന ആക്ടിവിറ്റീസ് കാണുമ്പോ നമ്മളറിയാണ്ട് നമ്മളും ചെയ്യും.
എന്റെ മാതാജി എന്താ ട്രെയിനിലാണോ? എന്റെ മാതാജി ട്രെയിനിലാണ്. എവിടെ പോണെന്നോണ്ട് തോന്നുന്നില്ല. റിട്ടേൺ തിരിച്ചു വരുമല്ലേ? തിരിച്ചു വരുന്ന കുമ്പമേളയ്ക്ക് പോയിട്ടാ? അതെ പ്രഭുജി, ട്രെയിനില് തിരുവനന്തപുരത്ത് പോയിട്ട് ട്രെയിനിലാണ് വന്നതാ. അല്ലേ? നാട്ടിലേക്ക് ഇപ്പൊ വീട്ടിലേക്ക് പോവാ. ആ, തിരുവനന്തപുരത്ത് അതെ. പോയി. ആ, ഓക്കെ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവരും വീഡിയോ ഒക്കെ ഓഫാണ്. ഇടയ്ക്കിട്ടെങ്കിലും ഓൺ ചെയ്യാ. ഇടയ്ക്കിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ഒക്കെ ഓൺ ചെയ്യാ. ഹരേ കൃഷ്ണ. ഇവിടെ ട്രെയിനില് നെറ്റ് കിട്ടണത് തന്നെ ഭാഗ്യ. ആ, ട്രെയിനിന്റെ കാര്യം ഓക്കെയാണ്, നമുക്കറിയാം. ചില സമയത്ത് നെറ്റ്വർക്ക് ഉണ്ടാവില്ല. ആ, അത് ശരിയാണ്. അവര് കുറച്ച് കഴിയുമ്പോൾ സ്റ്റേഷൻ മാറുന്നതനുസരിച്ച് ട്രെയിനിന്റെ നെറ്റ്വർക്ക് ഒക്കെ പോകും. അപ്പൊ നമുക്കിന്ന് ഇതില് വേറെ സംശയങ്ങളൊന്നും ഇല്ലല്ലോ? 11, 12 ക്വസ്റ്റ്യൻ ആൻസർ നോക്കാണ്ട്. അല്ലെങ്കിൽ നാളെ മതി. 11 ക്വസ്റ്റ്യൻ ആൻസർ നോക്കിക്കൂടെ? നാളെ മതിയോ? കാരണം രാജലക്ഷ്മി മാതാജി, സതി മാതാജി ഒന്നും ഇല്ല. അവരൊക്കെ മാതാജി വന്നില്ലെന്ന് തോന്നുന്നുണ്ട്. നാളെ ആകുമ്പോ എല്ലാവരും ഉണ്ടാവും. എന്താ ചെയ്യണം ബാക്കിയുള്ളവര്? നാളെ ആകുമ്പോ എല്ലാവരും ഉണ്ടാവും. കൃഷ്ണ, നാളെ സെൽവരാജൻ പ്രഭു, ഹരേ കൃഷ്ണ. നാളെ നോക്കാം. അപ്പൊ ശരി. അപ്പൊ ഇന്നൊരു കീർത്തനം, ആരെങ്കിലും കീർത്തനം ചൊല്ലുന്നവരുണ്ടാ? 5 മിനിറ്റും കൂടി ഉണ്ടല്ലോ, 10 മിനിറ്റ് ഉണ്ട്. ആരെങ്കിലും കീർത്തനം ചൊല്ലുന്ന ഒരു കഥ, കീർത്തനം പാടിക്കോളൂ അല്ലേ? കീർത്തനം പാട്. ഇന്ന് എന്തായാലും നമ്മ ഒരു 10 മിനിറ്റ് ഉണ്ട്. അങ്ങനെ നമ്മ വിടൂല ക്ലാസ്സിൽ നിന്ന്. ഏതൊരു ടൈം അല്ല കേട്ടാ. അപ്പൊ അല്ലെങ്കിൽ ഭഗവാനെ പറ്റി എന്തെങ്കിലും അറിയാവുന്ന ഒരു കഥ ആരെങ്കിലും, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറ. കീർത്തനം ചെല്ലാൻ പറ്റും. അതിൽ ഫസ്റ്റ് പ്രയോറിറ്റി നമ്മളെ വീഡിയോ ഓഫ് ചെയ്തിരിക്കണവർക്ക് കേട്ടാ. വീഡിയോ ഓഫ് ചെയ്തിരിക്കുന്ന ആരെങ്കിലും ഒരു കഥ പറയാം. ആശാ മാതാജി, ഭഗവാനെ പറ്റി എന്തെങ്കിലും ഒരു കഥ പറയാം. കഥ അറിയാത്തവരാരെങ്കിലും ഉണ്ടാവില്ലല്ലോ? കൃഷ്ണ, ഞാൻ എന്റെ ഒരു അനുഭവം പറയാം. ഞാൻ വൃന്ദാവനത്തിൽ പോയിട്ടുണ്ട്. 6 പ്രാവശ്യം വൃന്ദാവനത്തിൽ പോയി. എത്ര പ്രാവശ്യം? 7 പ്രാവശ്യം. 7 പ്രാവശ്യം. എത്ര? അടുത്ത 7 പ്രാവശ്യം പോയിട്ടുണ്ടെന്നാ ആശാ മാതാജി. ഞാൻ 6 പ്രാവശ്യം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഞാൻ 11 പ്രാവശ്യം പോയിട്ടുണ്ട് പ്രഭുജി. ഞാൻ ഹരേ കൃഷ്ണ. പ്രഭു ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഓൺ ചെയ്യാം. ആരും നിന്ന് കാണാം നമുക്ക്. ഇത്തരം ഭഗവാന്റെ ഇത്തരം സ്ഥലങ്ങൾ 11 പ്രാവശ്യമൊക്കെ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പ്രഭുവല്ല, ജയ ജാനകി ദേവി. ഓക്കെ, മാതാജിയാണ് അല്ലേ? ഓക്കെ. 11 പ്രാവശ്യം പോയിട്ടുണ്ട് അല്ലേ മാതാജി? 11 പ്രാവശ്യം പോയിട്ടുണ്ട്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ജയമാതാജി ആണെന്ന് പറയാമല്ലോ. അപ്പൊ ഒരു അനുഭവം പറയാന്ന് പറഞ്ഞില്ല? ആശാദേവി മാതാജി അനുഭവം എന്ന് പറഞ്ഞ. അടുത്ത ഇതുപോലെ പോകുന്നുണ്ട്. മാതാജി വീഡിയോ ഓഫ് ചെയ്തോ? മാതാജിയുടെ സൗണ്ട് ക്ലിയർ ആവുന്നില്ല. എല്ലാവരും മ്യൂട്ട് ആക്കും, അപ്പോഴേ ക്ലിയർ ആവുള്ളൂ. നീ പറഞ്ഞോളൂ ആശാ മാതാജി. ലാസ്റ്റിൽ ആദ്യം പോകുന്നുണ്ട് വൃന്ദാവനത്തില്. ഉള്ള ഒരു ഭാഗവതാചാര്യനുണ്ട്, ഹരിനാരായണൻ നമ്പൂതിരി. അദ്ദേഹത്തിന്റെ കൂടെയാണ് പോകുന്നത്. സമയത്ത് അതെ, എല്ലാം ചിലപ്പോ ഒന്ന് മ്യൂട്ട് ആക്കി കഴിഞ്ഞാൽ ചിലപ്പോ ക്ലിയർ ആവുമായിരിക്കും. വീഡിയോ ഓഫ് ചെയ്യാം. എല്ലാവരും വീഡിയോ ഓഫ് ചെയ്യാം. അല്ല, വീഡിയോ ഓഫ് ചെയ്യണ്ട. അത് മാതാജിക്ക് സിഗ്നൽ ഇഷ്യൂസ്, മാതാജിയുടെ സിഗ്നൽ ഇഷ്യൂസ് ആണത്. ഓക്കെ, മാതാജി അൺമ്യൂട്ട് ചെയ്തിട്ട് പറ. ഹരേ കൃഷ്ണ, ഇപ്പൊ കേക്കാമോ? പറഞ്ഞോളൂ. ഞാൻ ഇയർഫോൺ മാറ്റി വെച്ചു, ചിലപ്പോ അതിന്റെ പ്രശ്നം വരാം. അപ്പൊ വൃന്ദാവനത്തിൽ ഇതുപോലെ ഒരു പ്രാവശ്യം പോയ സമയത്ത് അവിടെ ഈ കുരങ്ങന്മാരൊക്കെ ഒരുപാടുണ്ട്. അപ്പം ചെല്ലുമ്പോ തന്നെ നമ്മളോട് പറയും കണ്ണാടി ഒന്നും ഉപയോഗിക്കരുത് എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നന്ന് ഇതുപോലെ വൈകുന്നേരം എല്ലാരും കൂടെ അവിടെ അടുത്തുള്ള ചെറിയ ചെറിയ അമ്പലങ്ങളിലൊക്കെ പോയായിരുന്നു. അവിടെ പിന്നെ പോയ സമയത്ത് ഇതുപോലെ ഇരുട്ടാണ്, 2 വഴി ഇങ്ങനെ ഒരു വൈ എന്നെഴുതിയ രൂപത്തിലുള്ള ഒരു വഴിയായിരുന്നു. അപ്പൊ എന്റെ മുമ്പേ പോയവർ എങ്ങോട്ടാ പോയെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാൻ പിന്നെ സ്ഥലത്ത് എത്തിക്കഴിഞ്ഞപ്പോ മുമ്പോട്ട് പോയവരെങ്ങനെ, എനിക്ക് കണ്ണാടി ഇല്ലെങ്കിൽ ക്ലിയർ ആവില്ല കാണാൻ.
അപ്പൊ അങ്ങനെ ഞാൻ ഉം. ഷോളിനകത്തൊക്കെ പൊതിഞ്ഞു പിടിച്ചിരിക്കുവായിരുന്നു കണ്ണാടി. ആ ഉം. പിന്നെ സമയത്ത് ഒരു കുരങ്ങൻ വന്നിട്ട് എന്റെ കണ്ണിന്ന് ഞാൻ ജസ്റ്റ് അവരെ ഒന്ന് നോക്കാൻ വേണ്ടി ഷോളിനകത്തുനിന്ന് കണ്ണാടിയൊക്കെ എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് വെക്കുകയും ഒരു കുരങ്ങൻ വന്ന് കണ്ണാടി കൊണ്ടുപോയി. പിന്നെ എനിക്ക് ഒന്നും നിവൃത്തിയില്ല, കാണാൻ പറ്റുന്നില്ല. അപ്പൊ മനസ്സിനകത്ത് ഭയങ്കര പ്രയാസമായി. അന്ന് തന്നെ ഇങ്ങനെ പറ്റി ഭഗവാനെ, എനിക്കിനി ഞാൻ എങ്ങനെയാ ഭഗവാനെ കാണുന്നതെന്നൊക്കെ ഉള്ള ഒരു ഭയങ്കര വിഷമമായി പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ പിന്നെ കുറെ അമ്പലങ്ങളിൽ ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ ഒരമ്പലത്തിന്റെ മുമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോ ഇതുപോലെ ഒരാള്, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അധികം പൊക്കമൊന്നുമില്ല, എന്നാല് കണ്ടു കഴിഞ്ഞാൽ ഒരു ഭഗവാന്റെ അതേ ഒരു ഇതാണ്. കാരണം അവിടെയൊക്കെ ഈ തട്ടെടുത്ത പോലെ ഇങ്ങനെ ആ ഓ. ഒരു ആണല്ലോ അവര് നടക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു ആരുടെയെങ്കിലും കണ്ണാടി പോയോന്ന് ഹിന്ദിയിൽ ചോദിച്ചു. അപ്പൊ ഹിന്ദി എന്ന് പറഞ്ഞാൽ നമുക്ക് തിരിച്ചു പറയാൻ അറിയാം, കാര്യങ്ങൾ അറിയാം. അപ്പൊ കണ്ണാടി ഞാൻ പറഞ്ഞു, അയ്യോ എന്റെ കണ്ണാടി പോയി എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ആ കണ്ണാടി എന്റെ കയ്യിൽ തന്നിട്ട് തിരിച്ച് റോഡിന്റെ അപ്പുറത്ത് പോയി നിന്നിട്ട് ഒരു പിന്നെ എന്താ ഒന്ന് ചിരിച്ചോണ്ട് ഇങ്ങനെ ഒരു പുഞ്ചിരിയൊക്കെ തൂക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് കണ്ണാടി മേടിച്ച് പിന്നെ ഷോൾഡറിൽ വെച്ചു, കാരണം ആദ്യം ഇനിയും കൊണ്ടുപോയെങ്കിൽ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ഞാന് പിന്നെ അവിടെ പിന്നെ അടുത്ത അമ്പലത്തിൽ കയറി. അപ്പൊ അമ്പലത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഈ കണ്ണാടി വെച്ച് കഴിഞ്ഞപ്പോ എനിക്ക് നല്ല ക്ലിയർ ആയിട്ട് എനിക്ക് കാണാം ഭഗവാനെ. പക്ഷെ അത് എന്റെ പോയത് എന്റെ കണ്ണാടി ആ രീതിയിലും അല്ല, ആ ഫ്രെയിമും അല്ല, ഒന്നുമല്ല. പക്ഷെ എനിക്കത് ക്ലിയർ ആയിട്ട് വന്നു ആ കണ്ണാടി. ഹരേ കൃഷ്ണ, അത് ഹരിബോൾ. അങ്ങനെ ഒരു അനുഭവം എനിക്ക് അവിടെ ഉണ്ടായിരുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൃന്ദാവനത്തിലൊക്കെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നമുക്ക് അനുഭവങ്ങൾ അവിടെ ഒരുപാട് കാണും. അതെ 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 അതെ. ക്ഷേത്രങ്ങളില്, നമ്മുടെ ക്ഷേത്രങ്ങളിലെ പ്രത്യേകത അതാണ്, നമുക്ക് അനുഭവങ്ങൾ, പല പല അനുഭവങ്ങൾ കിട്ടും. അതാണ് പറഞ്ഞത്. ആ, ഹരേ കൃഷ്ണ. വേറെ താങ്ക് യു ഹരേ മാതാജി. കൃഷ്ണ. വേറെ ആരെങ്കിലും എന്തെങ്കിലും അനുഭവങ്ങളെല്ലാം ഭഗവാന്റെ ഒരു കഥയെ അല്ലെങ്കിൽ ഒരു ഹരേ കീർത്തനങ്ങളോ? കൃഷ്ണ. ഹരേ ആ കൃഷ്ണ. ഓക്കെ. ഹരേ എനിക്കൊരു കൃഷ്ണ അനുഭവം മാതാജി. ഉണ്ടായിട്ടുണ്ട്. ആ ബദരിനാഥ് അമ്പലത്തിൽ വെച്ചിട്ട്, ബദരിനാഥ് ക്ഷേത്രത്തിലേക്ക് ഞങ്ങൾ പോകുന്ന സമയത്ത് വൈകുന്നേരം ലാസ്റ്റ് ഞങ്ങൾ 4 പെണ്ണുങ്ങൾ മാത്രമായിരുന്നു.